റഷ്യ യുക്രൈൻ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ലോകം ആശങ്കയിലാണ്. വീണ്ടും ഒരു മഹായുദ്ധമാണോ വരാൻ പോകുന്നത്? ഇതാണോ ഇനി മൂന്നാം ലോക മഹായുദ്ധം എന്ന ഭയം എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. എന്നാൽ യുക്രൈനിൽ നിന്നും ആശ്വാസം നൽകുന്ന വാർത്തകൾ കേൾക്കാനാണ് ഓരോരുത്തരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഈ നൂറ്റാണ്ടിലും യുദ്ധം എന്ന് പറയുമ്പോൾ അത് നഷ്ടങ്ങളുടെയും രക്തച്ചൊരിച്ചിലിൻ്റെയും പേടിപ്പിക്കുന്ന ഓർമ്മകളാണ്. പല നാടുകളിലുമുള്ളവർ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ജോലിക്ക് വേണ്ടിയും മറ്റ് പല രാജ്യങ്ങളെയും ആശ്രയിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന യുദ്ധം അത് ആ രാജ്യത്തുള്ളവരെ മാത്രമല്ല ഒട്ടുമിക്കവരെയും ബാധിക്കും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെക്കുറിച്ച് KPCC പ്രസിഡന്റ് കെ സുധാകരൻ പാർട്ടി മുഖപത്രമായ വീക്ഷണത്തിൽ എഴുതിയത് ഇങ്ങനെയാണ്. യുക്രൈനിൽ നിന്നും ആശ്വാസ വാർത്തകൾക്ക് കാത്തിരിക്കുകയാണ് ലോകം. ഒരു യുദ്ധം അതിൻ്റെ കാരണം എന്തായാലും ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. റഷ്യ യുക്രൈനെ ആക്രമിച്ച രീതിയോട് ലോകമെമ്പാടും വിയോജിക്കുകയാണ്. യുക്രൈനുമേൽ അധികാരം സ്ഥാപിക്കാൻ റഷ്യക്ക് അവരുടേതായ കാരണങ്ങളുണ്ടാകാം. പക്ഷേ ഒരു ജനതയെ യുദ്ധത്തിൻ്റെ ദുരിതത്തിലേക്ക് തള്ളിയിട്ട രീതി അംഗീകരിക്കാനാവുന്നതല്ല. യുദ്ധത്തിൻ്റെ കെടുതികൾ ഒരു കാലത്ത് അനുഭവിച്ചവരാണ് റഷ്യക്കാർ. രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഫ്രാൻസിലെ നെപ്പോളിയൻ ബോണപ്പാർട്ട് റഷ്യയെ ആക്രമിച്ചുണ്ടാക്കിയ ദുരിതങ്ങൾ തലമുറകൾ സഹിച്ചവരാണ് റഷ്യൻ ജനത. അത് മറന്നുകൊണ്ട് വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് റഷ്യ നീങ്ങിയത് ഞെട്ടലോടെയാണ് ലോകം കാണുന്നത്. യുക്രൈനിൽ റഷ്യ ആക്രമണം നടത്തുമ്പോൾ സൈനിക സാമ്പത്തിക ശക്തിയെന്ന് അഹങ്കരിക്കുന്ന അമേരിക്കയും നാറ്റോ സഖ്യവും ഒന്നും ചെയ്യാനാകാതെ അതും കണ്ടു നിൽക്കുകയാണ്. യുക്രൈനെ ആക്രമിക്കരുതെന്ന അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളുടെ അഭ്യർത്ഥന തള്ളിക്കൊണ്ടാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുദ്ധത്തിലേക്ക് നീങ്ങിയത്. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച കടുത്ത സാമ്പത്തിക ആരോഗ്യ പ്രതിസന്ധികളിൽ നിന്ന് ലോകം കരകയറുന്നതിന് മുമ്പാണ് റഷ്യയുടെ യുക്രൈനുമേലുള്ള അധിനിവേശം ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും അടക്കമുള്ള രാജ്യങ്ങളുടെ കടുത്ത സാമ്പത്തിക ഉപരോധവും യുദ്ധം സൃഷ്ടിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയും ഒന്നും റഷ്യ കണക്കിലെടുക്കുന്നില്ല എന്നതാണ് കാണേണ്ട വസ്തുത. യുക്രൈനെ ആക്രമിക്കുക എന്നത് റഷ്യ പെട്ടെന്നെടുത്ത തീരുമാനമല്ല. കഴിഞ്ഞ ഒരു വർഷമായി അതിൻ്റെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. റഷ്യയുമായുള്ള യുക്രൈനിൻ്റെ ബന്ധം വഷളാകുന്ന നിരവധി സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. താമസിയാതെ യുദ്ധമുണ്ടാകുമെന്ന ചർച്ച രൂപപ്പെട്ട് ഒരു മാസമെങ്കിലുമായി. പക്ഷേ നമ്മുടെ രാജ്യം ഭരിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ ചിന്തിക്കാൻ നേരമുണ്ടായില്ല. യുക്രൈനിൽ ആയിരക്കണക്കിന് ഇന്ത്യക്കാർ കുടുങ്ങിക്കിടക്കുകയാണ്. അതിൽ ഭൂരിപക്ഷവും മലയാളി വിദ്യാർത്ഥികളാണ്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് ഇവരെ ഇന്ത്യയിലെത്തിക്കാൻ എളുപ്പമായിരുന്നു. പക്ഷേ വേണ്ട സമയത്ത് കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ല. യുക്രൈനിലേക്ക് വിമാനം അയക്കാൻ ഇന്ത്യ തീരുമാനിച്ചപ്പോഴേക്കും അവിടെ യുദ്ധം തുടങ്ങി. വ്യോമപാത അടയ്ക്കുകയും ചെയ്തു. യുദ്ധഭീഷണി ഉണ്ടായിരുന്ന സമയത്ത് കൂടുതൽ വിമാന സർവീസുകൾ ഏർപ്പെടുത്തുന്നതിൽ കേന്ദ്ര സർക്കാർ ഗുരുതരമായ വീഴ്ച വരുത്തി. യുക്രൈനിൽ നിന്ന് മടങ്ങി വരണമെന്ന് എംബസി മുഖേന അറിയിപ്പ് നൽകിയതല്ലാതെ മടങ്ങി വരാനുള്ള സംവിധാനമൊന്നും ആ സമയത്ത് കേന്ദ്രം ഒരുക്കിയിരുന്നില്ല. ഇപ്പോഴിതാ 20,000-ൽ പരം ഇന്ത്യക്കാർ യുക്രൈനിൽ കുടുങ്ങിക്കിടക്കുന്നു. വളരെ പെട്ടെന്ന് ഇവരെ നാട്ടിലെത്തിക്കുവാനുള്ള ദൗത്യമാകട്ടെ എങ്ങുമെത്താതെ നിൽക്കുന്നു. ഒരു പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിലെ മിടുക്ക് ഇന്ത്യ തെളിയിച്ച കാലമുണ്ടായിരുന്നു. 1990-ലെ ഗൾഫ് യുദ്ധകാലം. ഒന്നാം ഗൾഫ് യുദ്ധകാലത്ത് കുവൈറ്റിൽ കുടുങ്ങിപ്പോയ മലയാളികൾ അടക്കമുള്ള 1.5 ലക്ഷത്തോളം ഇന്ത്യക്കാരെ സുരക്ഷിതമായി നാട്ടിലെത്തിച്ചത് ലോകം കണ്ട ഏറ്റവും വലിയ രക്ഷാദൗത്യമായിരുന്നു. അന്ന് കേന്ദ്രം ഭരിച്ച കൂട്ടുമന്ത്രിസഭയ്ക്ക് ഇന്ന് BJPയുടേതുപോലെ അംഗബലത്തിന്റെ കരുത്തുണ്ടായിരുന്നില്ല. ആഭ്യന്തര തർക്കങ്ങളിൽ ഞാണിന്മേൽ കളിക്കുന്ന സർക്കാരായിരുന്നുവെങ്കിലും കൃത്യമായ ഇടപെടലുകളിലൂടെ ഒരു ഭരണകൂടത്തിന്റെ മികവ് അന്ന് ലോകത്തിനു മുന്നിൽ തെളിയിച്ചു കൊടുത്തത് VP സിംഗ് മന്ത്രിസഭയാണ്. അന്ന് അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച വിദേശകാര്യമന്ത്രി AK ഗുജ്റാളിനെ നമുക്ക് ഈ അവസരത്തിൽ സ്മരിക്കാതിരിക്കാൻ സാധിക്കില്ല. അന്നത്തെ പ്രത്യേക അവസ്ഥയിൽ AK ഗുജ്റാളിനെ പരിണിതപ്രജ്ഞനായ ജനനേതാവ് ചെയ്ത സേവനം ഓരോ മലയാളിയും ഓർമ്മയിൽ സൂക്ഷിക്കുന്നുണ്ട്. അതീവ സങ്കീർണമായ ഒരു രക്ഷാദൗത്യം വിജയിപ്പിക്കാനായത് അദ്ദേഹത്തിന്റെ നയതന്ത്ര മികവിന്റെ ദൃഷ്ടാന്തമായിരുന്നു. AK ഗുജ്റാൾ വിദേശകാര്യമന്ത്രിയായിരിക്കെ രാഷ്ട്രങ്ങളുടെ പരസ്പര സഹകരണവും അതിലൂടെ സുരക്ഷയും ഉറപ്പുവരുത്താൻ ഒരു സിദ്ധാന്തത്തിന് തന്നെ രൂപം നൽകിയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ ആ സിദ്ധാന്തം അറിയപ്പെട്ടു. മറ്റ് രാജ്യങ്ങളോട് അനുകമ്പയോടെ പെരുമാറി അവരെ കൂടെ നിർത്തണമെന്ന ഗുജ്റാളിന്റെ സമീപനം ഇന്ത്യൻ വിദേശകാര്യ നയങ്ങളിൽ സ്ഥാനം പിടിച്ച സിദ്ധാന്തമായിരുന്നു. യുദ്ധഭൂമിയിൽ നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ അന്ന് സാധിച്ചു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, യുക്രൈനിൽ നിന്നുള്ള രക്ഷാദൗത്യം ആരംഭിക്കുന്നതിൽ ഗുരുതരമായ അലംഭാവം നമ്മുടെ ഭരണാധികാരികൾ പുലർത്തി. യുക്രൈനിലുള്ള ഇന്ത്യക്കാർ, കൂടുതലും മലയാളി വിദ്യാർത്ഥികൾ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്.
അതിനപ്പുറം വല്ലാത്ത ആശങ്കയും അവരെ മാനസികമായി കീഴ്പ്പെടുത്തുകയാണ്. ബംഗാറുകളിൽ അഭയം തേടിയവർക്ക് കഴിക്കാൻ ഭക്ഷണമോ കുടിക്കാൻ വെള്ളമോ പോലും ആവശ്യത്തിന് ലഭിക്കുന്നില്ല എന്നാണ് പലരുമായും വീഡിയോ കോളിലൂടെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വലിയ അനാഥത്വമാണ് അവരനുഭവിക്കുന്നത്. കൊടും തണുപ്പാണ് അവിടെ. പലരുടെയും ചുണ്ടുകൾ പൊട്ടി ചോര വരുന്ന സ്ഥിതിയാണ്. ആരുടെ കയ്യിലും പണമില്ല. പണമുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഏതെങ്കിലും ഓഫീസുമായി ബന്ധപ്പെടാൻ വാഹന സൗകര്യമില്ല. 60-80 കിലോമീറ്റർ കൊടും തണുപ്പിൽ നടന്നു പോകേണ്ട സ്ഥിതി എന്തുമാത്രം വിഷമകരമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. യുക്രൈനിലെ ഇന്ത്യൻ സ്ഥാനപതിയുമായി ഫോണിൽ ബന്ധപ്പെട്ട് കുറെ കുട്ടികളെയെങ്കിലും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. മലയാളി വിദ്യാർത്ഥികളുടെ അവസ്ഥ മനസ്സിലാക്കിയാണ് വിദ്യാർത്ഥികൾക്കായി തങ്ങളാലാവുന്ന സജ്ജീകരണങ്ങൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുള്ളത്. യുക്രൈനിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മലയാളികളുടെ വിവരശേഖരണത്തിന് KPCC കേരളൈറ്റ്സ് ഇൻ ഉക്രൈൻ എന്ന ഗൂഗിൾ ഫോമിന് രൂപം നൽകിയിരുന്നു. മികച്ച പ്രതികരണമാണ് ഇതിന് ലഭിച്ചത്. മേഖല തിരിച്ചുള്ള സ്റ്റുഡൻസ് കോർഡിനേറ്റർമാരെ നിയോഗിച്ച് ഇന്ത്യൻ എംബസി വഴി നടത്തുന്ന ആശയവിനിമയം അവരെ കൃത്യമായി ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. KPCCയുടെ ഗൂഗിൾ ഫോമിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളുമായി നേരിട്ട് ഇമെയിൽ വഴി ആശയവിനിമയം നടത്തുകയും അവർ അനുഭവിക്കുന്ന ദുരിതം ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ മേഖലകളിലാണ് മലയാളി വിദ്യാർത്ഥികൾ കുടുങ്ങിക്കിടക്കുന്നത് ഉൾപ്പെടെയുള്ള സുപ്രധാനമായ വിവരങ്ങൾ ഇന്ത്യൻ എംബസിക്ക് കൈമാറാനും സാധിച്ചു.